So നമ്മൾ നെക്സ്റ്റ് പ്രോബ്ലം ചെയ്യുന്നത് ഇതാണ്. A reversible heat engine operates between two reservoirs at temperatures 600 degrees Celsius and 40 degrees Celsius. നമുക്കൊരു ഹീറ്റ് എഞ്ചിൻ വരച്ചു നോക്കാം. So this is your heat engine. Works between 600 degrees Celsius and 40 degrees Celsius. So this is 40 degrees Celsius. Okay, fine. So ഇവിടെ നിന്ന് ഹീറ്റ് Q1 എടുക്കുന്നു, ഇത് Q2. So it produces work. So ഇതൊരു റിവേഴ്സിബിൾ റെഫ്രിജറേറ്റർ വർക്ക് ചെയ്യിപ്പിക്കുന്നു. So ഈ റിവേഴ്സിബിൾ the next part, the engine drives a reversible refrigerator which operates between reservoirs at temperatures of 40 degrees Celsius and minus 20 degrees Celsius. So ഇപ്പോൾ ഇവിടെ ഒരു റെഫ്രിജറേറ്റർ, ഇത് Q3 അബ്സോർബ് ചെയ്യുന്നു. അപ്പോൾ ഈ ഹീറ്റ് എഞ്ചിൻ എന്നുള്ള വർക്ക് നേരെ ഈ റെഫ്രിജറേറ്ററിലേക്ക് കൊടുക്കുകയാണ്. ഇതിന് W1 ഇടാം. അപ്പൊ ഈ റെഫ്രിജറേറ്റർ വർക്ക് ചെയ്യുന്നത് -20 ഡിഗ്രി സെൽഷ്യസിലും 40 ഡിഗ്രി സെൽഷ്യസിലുമാണ്. റീഡ്രോ ചെയ്യാം. -40 സെൽഷ്യസ്. This is your refrigerator. So it works at -20 degrees Celsius. Okay. അപ്പോൾ ഈ ഹീറ്റ് പമ്പിന്റെ വർക്ക് നമ്മൾ ഇങ്ങോട്ട് കൊടുക്കുകയാണ് ഈ റെഫ്രിജറേറ്ററിന്. ദിസ് ഈസ് W1. പിന്നെ the heat transfer to the heat engine is 2000 kilojoule. അതായത് Q1 ഈ ഹീറ്റ് എഞ്ചിനിലേക്ക് കൊടുക്കുന്ന ഹീറ്റ് 2000 കിലോജൂൾ ആണ്. പിന്നെ നെറ്റ് വർക്ക് ഔട്ട്പുട്ട് ഓഫ് ദ കമ്പൈൻഡ് എഞ്ചിൻ റെഫ്രിജറേറ്റർ പ്ലാന്റ് ഈസ് 360 കിലോവാട്ട്. ഓക്കെ, അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ ഹീറ്റ് എഞ്ചിനിൽ നിന്ന് കുറച്ച് വർക്ക് റെഫ്രിജറേറ്ററിലേക്ക് കൊടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നെറ്റ് അവസാനം കുറച്ച് വർക്ക് നിങ്ങൾക്ക് യു ആർ ഗെറ്റിംഗ്. സോ ദിസ് ഈസ് ഈക്വൽ ടു 360 കിലോവാട്ട്. ഓക്കെ, അതാണ് നെറ്റ്. അപ്പോൾ ഈ ഹീറ്റ് എഞ്ചിനും റെഫ്രിജറേറ്ററും കൂടെ ഒരൊറ്റ പ്ലാന്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് നെറ്റ് വർക്ക് 360 കിലോവാട്ട് കൊടുക്കുന്നു. ഹീറ്റ് എഞ്ചിന്റെ കുറച്ച് വർക്ക് നിങ്ങൾ റെഫ്രിജറേറ്ററിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാക്കി 360 നിങ്ങൾക്ക് പുറത്തേക്ക് അവൈലബിൾ ആണ്. അതാണ് നെറ്റ് വർക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. So evaluate the heat transfer to the refrigerant and refrigerator and the net heat transfer to the reservoir at 40 degrees Celsius. Okay, അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇവിടെ നിന്ന് Q3, ഇവിടെ നിന്ന് Q4. ഓക്കെ, ഇത് Q3 നിങ്ങൾ അബ്സോർബ് ചെയ്യുന്നു. അതായത് നിങ്ങൾ റെഫ്രിജറേറ്ററിലേക്ക് കൊടുക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫർ. സോ ദാറ്റ് ഈസ് Q3. ഓക്കെ, Q3 നിങ്ങൾക്ക് കണ്ടുപിടിക്കണം. ആൻഡ് ദ നെറ്റ് ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ റിസർവോയർ അറ്റ് 40 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ റിസർവോയർ, ഈ റിസർവോയറിലേക്കുള്ള നെറ്റ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് Q2 പ്ലസ് Q4 ആണ്. ഇത് രണ്ടും നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ട് ഈ സെക്കൻഡ് പാർട്ടിലേക്ക് വരാം. Q3, Q2 പ്ലസ് Q4 നിങ്ങൾക്ക് കണ്ടുപിടിക്കണം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഹീറ്റ് എഞ്ചിനും ഈ റെഫ്രിജറേറ്ററും ബോത്ത് ആർ റിവേഴ്സിബിൾ ഹീറ്റ് എഞ്ചിനും റിവേഴ്സിബിൾ റെഫ്രിജറേറ്ററും ആണ്. അപ്പോൾ ഇത് അതിൻ്റെ മാക്സിമം എഫിഷ്യൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എഫിഷ്യൻസി എന്ന് പറയുന്നത്, സോ ഹിയർ ദ എഫിഷ്യൻസി വിൽ ബി മാക്സിമം.
സോ എഫിഷ്യൻസി എന്ന് പറയുന്നത് നമ്മുടെ ഹീറ്റ് എഞ്ചിന്റെ എഫിഷ്യൻസി നോക്കാം. ഇറ്റ് ഈസ് ഈക്വൽ ടു 1 മൈനസ് Q2 by Q1. This is equal to 1 minus 40 plus 273 by 600 plus 273 is equal to 560 divided by 600 plus 273. So this is equal to 0.64. 64% efficiency ആണ് ഈ ഹീറ്റ് എഞ്ചിന് ഉള്ളത്. നമുക്ക് ഇതിനകത്ത് Q1 തന്നിട്ടുണ്ട്. എഫിഷ്യൻസി ഓഫ് എ ഹീറ്റ് എഞ്ചിൻ അപ്പോൾ നമുക്ക് equal to W by Q1 ആണ്. കാരണം W എന്ന് പറയുന്നത് Q1 minus Q2 ആണ്. So this is equal to 0.64. അപ്പോൾ Q1 നമുക്ക് തന്ന സ്ഥിതിക്ക് നമുക്ക് W നമുക്ക് കണ്ടുപിടിക്കാം. That is equal to 1282 kilojoule. ഇത്രയും വർക്ക് ആണ് ഈ ഹീറ്റ് എഞ്ചിന്റെ ടോട്ടൽ വർക്ക്. ഹീറ്റ് എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോട്ടൽ വർക്ക്. ദിസ് ഈസ് ഈക്വൽ ടു W1 പ്ലസ് W2. ഓക്കെ, അതായത് W1 ഇതിൻ്റെ അകത്ത് ഒരു പാർട്ട് നിങ്ങൾ റെഫ്രിജറേറ്ററിൽ കൊടുക്കുന്നു, ബാക്കി നിങ്ങൾക്ക് പുറത്ത് ഇതിന്റെ കമ്പൈൻഡ് ആയിട്ട് വർക്കായിട്ട് കിട്ടുന്നു. ഇസ് ഈക്വൽ ടു W1 പ്ലസ് W2. സോ അപ്പൊ നമുക്ക് W2 അറിയാം. അപ്പൊ W1 എന്ന് പറയുന്നത് ഇസ് ഈക്വൽ ടു ഇത് മൈനസ് 360, ദാറ്റ് ഈസ് 922.93 kilowatt. Okay, 922.93 kilowatt. So ഇത്രയും വർക്ക് ദാറ്റ് ഈസ് W1. സോ ഇതിൽ നിന്ന് നമുക്ക് Q2 കണ്ടുപിടിക്കാം. Q1 മൈനസ് Q2 എന്ന് പറയുന്നതാണ് നിങ്ങളുടെ W1282 ആണ്. അപ്പൊ Q2 എന്ന് പറയുന്നത് ദിസ് ഇസ് ഈക്വൽ ടു Q1 2000 minus 1282 kilojoule, that is 718 kilojoule. അപ്പോൾ നമുക്ക് Q2 കിട്ടി, Q1 കിട്ടി, W കിട്ടി, അപ്പൊ W1 കിട്ടി. ഇനി നമുക്ക് നമ്മുടെ റെഫ്രിജറേറ്ററിലേക്ക് നോക്കാം. റെഫ്രിജറേറ്ററിന്റെ മാക്സിമം COP എന്ന് പറയുന്നത്, COP എന്ന് പറയുന്നത് അതിന്റെ Q3 by W1 ആണ്. അതിൽ Q3 എന്ന് പറയുന്നത് റെഫ്രിജറേറ്ററിലേക്ക് എടുക്കുന്ന അത് നമുക്ക് കണ്ടുപിടിക്കണം. Q3 നമ്മുടെ W1 എന്ന് പറയുന്നത് ഇറ്റ് ഈസ് 92.93. അപ്പൊ നമുക്ക് ഈ COP എന്ന് പറയുന്നത് റിവേഴ്സിബിൾ റെഫ്രിജറേറ്റർ ആയതുകൊണ്ട് ഇറ്റ് വർക്ക്സ് ലൈക്ക് ദ മാക്സിമം എഫിഷ്യൻസി. അപ്പോൾ മാക്സിമം എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് മൈനസ് 20 ഡിഗ്രി 20 പ്ലസ് 273 by 40 minus 20. So actually formula എന്ന് പറയുന്നത് T3 by T2 minus T3 ആണ്. സോ ഇതാണ് നമ്മൾ COP മാക്സിമം COPയുടെ ഫോർമുല. സോ Q3 by 922.93 is equal to 273 minus 20 divided by 60. So this is 4.21. So Q3 എന്ന് പറയുന്നത് into 922.93. So this is 3891.68 kilojoule. ഇതാണ് ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ റെഫ്രിജറേറ്റർ.
അല്ലെങ്കിൽ റിഫ്രിജറൻറ്റിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് Q3 ആണ്. അതുപോലെ തന്നെ നമുക്കപ്പോൾ ഇതിൽ Q4 കണ്ടുപിടിക്കണം. Q4 എന്ന് പറയുന്നത് W1 plus Q3, this is 3891.68 plus W1 922.93. So this is equal to 3891.68 plus 922.93. So this is equal to 4814.61 kilojoule. ഇത്രയും കിലോ ജൂൾ ആണ് നിങ്ങൾ 40 ഡിഗ്രി സെൽഷ്യസിലേക്ക് നിങ്ങൾ റിജക്ട് ചെയ്യും. ടോട്ടൽ ഹീറ്റ് റിജക്ട്. സോറി, ഇതാണ് Q4. ഓക്കെ, ഇതാണ് Q4. നമ്മുടെ ടോട്ടൽ ഹീറ്റ് റിജക്റ്റഡ് എന്ന് പറയുന്നത് ഇതാണ്. സോ Q3 നമുക്ക് കിട്ടിയത് ദിസ് ഈസ് ഈക്വൽ ടു 3891.68 ആണ്. Q2 plus Q4 actually it will be 718 plus 4814.64. So this is equal to 5532.61 kilojoule. Okay. സോ ഇത്രയും എനർജിയാണ് നിങ്ങൾ ഈ 40 ഡിഗ്രി സെൽഷ്യസ് റിസർവോയറിലേക്ക് നിങ്ങൾ റിജക്ട് ചെയ്യും. ഇനി നമുക്ക് ഈ സെയിം പ്രോബ്ലം നമുക്ക് ഇത് ഒന്നുകൂടെ ചെയ്യാൻ പറ്റും. Given that the efficiency of the heat engine and COP of the refrigerator are each 40% of the maximum. അപ്പോൾ ഇതിന്റെ COPയും എഫിഷ്യൻസി അതനുസരിച്ച് മാറ്റിയാൽ നമുക്ക് അതിന്റെ ആൻസർ കിട്ടും.